ഹായ്, ഇന്ന് കുറച്ച് കൃഷി കാഴ്ചകളും കുറച്ച് നമ്മുടെ നാടിൻ്റെ ഭംഗി, വെള്ളച്ചാട്ടവും വെള്ളവും തോടും ഒക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം അതിനു വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, നമ്മുടെ ചാനൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചെയ്യുക. ഓക്കെ, പ്രോത്സാഹിപ്പിക്കുക. അപ്പം നാട്ടിലില്ലാത്ത പലർക്കും ഇതൊക്കെ കാണുന്നത് ഒരു അനുഭവമാണ്, ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയുള്ള മഴയുടെ നല്ല പ്രകൃതി ഭംഗിയായ ചില കാഴ്ചകൾ കാണിക്കാം. ഓക്കെ, ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. ഇതെല്ലാം കാണിക്കാം. കുറച്ച് കൃഷിയും കാര്യങ്ങളും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് വീഡിയോ. എല്ലാവരും എൻജോയ് ചെയ്യുക. ഓക്കെ, ഒരു മഞ്ഞൾ